Hi dear students, welcome to A Plus Physics. മറ്റൊരു ഫിസിക്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫോക്കസ് ഏരിയ ബേസ് ചെയ്തിട്ടുള്ള റിവിഷൻ്റെ അടുത്ത ചാപ്റ്ററാണ് ഡുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ വാട്ട് ഈസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, എന്താണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, അതുപോലെ തന്നെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഒരു എക്സ്പെരിമെൻ്റൽ സെറ്റപ്പിലൂടെ നമുക്ക് എങ്ങനെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ റിവിഷൻ്റെ ഭാഗമായിട്ട് സെമി കണ്ടക്ടർ ഇലക്ട്രോണിക്സും വേവ് ഒപ്റ്റിക്സും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആ വീഡിയോസ് കണ്ടിട്ടില്ല എങ്കിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാക്രമം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. എന്താണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. എങ്ങനെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം? സി, ബിഫോർ മൂവിങ് ടു ദിസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വി ഷുഡ് നോ വാട്ട് ഈസ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. എന്താണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത്? സി, ഒരു മെറ്റൽ പ്ലേറ്റിൽ നിന്നും ഒരു മെറ്റാലിക് പ്ലേറ്റിൽ നിന്നും ഒരു ഇലക്ട്രോൺ ഇജക്റ്റ് ചെയ്യണമെങ്കിൽ, ഒരു ഇലക്ട്രോണെ എമിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഇലക്ട്രോണെ പുറത്തെടുക്കണമെങ്കിൽ വി ഷുഡ് അപ്ലൈ ഫോഴ്സ്, റൈറ്റ്? നമ്മൾ എന്തെങ്കിലും ഒരു എനർജി ആ ഇലക്ട്രോണിന് കൊടുക്കണം. അതിന് വ്യത്യസ്ത ടൈപ്പ് ഓഫ് സോഴ്സ് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് എമിഷനും മാറിക്കൊണ്ടേയിരിക്കും. സോ അതിലുള്ള മെയിനായിട്ട് 3 ടൈപ്പ് ഓഫ് എമിഷൻസ് ആണുള്ളത്. ഒന്ന് തെർമിയോണിക് എമിഷൻ. എന്തായാലും തെർമിയോണിക് എമിഷൻ, യെസ്, ടെമ്പറേച്ചർ ആണ് നമ്മളൊരു മെറ്റലിൻ്റെ മുകളിൽ കൊടുക്കുന്നത്, അതിലൂടെ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുകയാണെങ്കിൽ വിൽ കോൾ ഇറ്റ് ആസ് തെർമിയോണിക് എമിഷൻ. ഇനി അതല്ല, ടെമ്പറേച്ചറിന് പകരം ഹൈ സ്ട്രോങ് ഇലക്ട്രിക് ഫീൽഡാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അവിടെയും എന്തുണ്ടാക്കപ്പെടും? പ്രൊഡക്ഷൻ ഓഫ് എമിഷൻ ഓഫ് ഇലക്ട്രോൺ വിൽ ടേക്സ് പ്ലേസ്. അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ഫീൽഡ് എമിഷൻ എന്ന് പറയുന്നത്. ഇനി അത് രണ്ടുമല്ല, ഇഫ് ഇറ്റ് ഈസ് എ ഫോട്ടോ സെൻസിറ്റീവ് പ്ലേറ്റ്, അതൊരു ഫോട്ടോ സെൻസിറ്റീവ് പ്ലേറ്റ് ആണെന്ന് വിചാരിക്കാം, മെറ്റാലിക് പ്ലേറ്റ് ആണെന്ന് വിചാരിക്കാം, ഹൈ റേഡിയേഷൻ വേവ് ആണ് അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് റേസോ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് റേഡിയേഷൻസ് ആണ് ആ മെറ്റലിൻ്റെ മുകളിൽ വീഴുന്നത്, അതിലൂടെയാണ് എമിഷൻ നടക്കുന്നത് എങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നത് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്നാണ്. അപ്പോൾ ഈ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ഒരു ഫിനോമിനയായിട്ട് പറയുമ്പം അവിടെ നമ്മൾ എടുക്കുന്നതാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വളരെ സിമ്പിളാണ്. ഒരു മെറ്റാലിക് പ്ലേറ്റിൻ്റെ മുകളിൽ റേഡിയേഷൻസ് അല്ലെങ്കിൽ ഫോട്ടോൺസ് അതുമല്ലെങ്കിൽ അൾട്രാ വയലറ്റ് റേസ് വീഴുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഇലക്ട്രോണിനെ ആ മെറ്റലിന് ലഭിക്കുകയും അതിലൂടെ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, ഇലക്ട്രോണല്ല എനർജി ലഭിക്കുകയും അതിലൂടെ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുകയുമാണെങ്കിൽ അവിടെ നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പം ആ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റൽ സെറ്റപ്പാണ് നിങ്ങളിവിടെ കാണുന്നത്. യു ക്യാൻ സീ ആൻ ഇവാക്വേറ്റഡ് ചേംബർ. ഒരു ഇവാക്വേറ്റഡ് ചേംബർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ മറ്റൊരു ഗ്യാസോ ഒന്നും ഉണ്ടാവില്ല. ദാറ്റ് ഈസ് വാട്ട് വി ആർ കോളിംഗ് ആസ് ഇവാക്വേറ്റഡ് ചേംബർ. ആൻഡ് ആ ഇവാക്വേറ്റഡ് ചേംബറിലേക്ക് വരാൻ, അൾട്രാ വയലറ്റ് റേസിന് വരാനുള്ള ഒരു വിൻഡോ, സ്പെഷ്യൽ വിൻഡോ ഉണ്ട്. അതിനെ നമ്മൾ ക്വാർട്സ് വിൻഡോ എന്ന് പറയും. ദാറ്റ് ഈസ് ഫോട്ടോ സെൻസിറ്റീവ്. സോ ലൈറ്റിന് നേരെ എങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ്റും? 2 പ്ലേറ്റുകളുണ്ട്. ആ പ്ലേറ്റിൻ്റെ ഒന്നിൻ്റെ മുകളിലേക്ക് എത്തും. സോ ആദ്യത്തെ പ്ലേറ്റിന് നമ്മൾ വിളിക്കുന്ന പേരാണ് കാഥോഡ് പ്ലേറ്റ്, മറ്റേതിൻ്റെ പേരാണ് ആനോഡ്. കാഥോഡിനെ നമുക്ക് എമിറ്റഡ് പ്ലേറ്റ് എന്ന് വിളിക്കാം, എമിറ്റിംഗ് പ്ലേറ്റ് എന്ന് വിളിക്കാം, നെഗറ്റീവ് ടെർമിനൽ, നെഗറ്റീവ് പോൾ എന്ന് വിളിക്കാം. അങ്ങനെ എന്തും നിങ്ങൾക്ക് കാഥോഡിനെ വിളിക്കാം. നെഗറ്റീവ് പോൾ എന്ന് വിളിക്കാം, എമിറ്റഡ് പ്ലേറ്റ് എന്ന് വിളിക്കാം, അതുപോലെ തന്നെ കാഥോഡ് അല്ലെങ്കിൽ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ സോഴ്സ് ഓഫ് ഇലക്ട്രോൺ എന്നൊക്കെ വിളിക്കാം. എന്തിനാ? കാഥോഡിന്. ഇനി ആനോഡ് എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പോസിറ്റീവാണ്. അതുപോലെ തന്നെ അത് എല്ലാത്തിനെയും ഇവിടുത്തെ കേസിൽ ആ പോസിറ്റീവ് കൊണ്ട് ഒരു അട്രാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അക്സെപ്റ്റിംഗ് പ്ലേറ്റ് ആണ്, ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്ന പ്ലേറ്റ് ആണ്. സോ ദാറ്റ് ഈസ് വാട്ട് ആനോഡ്. ഇനി ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ദിസ് ഇസ് ജസ്റ്റ് എ കമ്മ്യൂട്ടേറ്റർ. ഒന്നുമില്ല, പൊളാരിറ്റി ചേഞ്ച് ചെയ്യുക, അതായത് പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവിലേക്ക് മാറ്റുന്ന ഒരു കമ്മ്യൂട്ടേറ്ററാണ് നിങ്ങൾ ഈ കാണുന്നത്. ദിസ് ഇസ് എ കമ്മ്യൂട്ടേറ്റർ സെറ്റപ്പ്. ഓക്കെ, ദെൻ മൈക്രോ ആംബിയർ എന്ന് പറഞ്ഞാൽ മൈക്രോ ആംബിയറിൽ എന്താ കാണുന്നത്? അമ്മീറ്റർ കറണ്ട് മെഷർ ചെയ്യാൻ മൈക്രോ ആംബിയർ. ദെൻ വി ഹാവ് എ വോൾട്ട് മീറ്റർ, വോൾട്ടേജ് മെഷർ ചെയ്യാൻ. പിന്നെ കൊടുക്കുന്ന വോൾട്ടേജ് ഇതാ ഇവിടെയാണ് നമ്മൾ കൊടുക്കുക വോൾട്ടേജ്. ആ വോൾട്ടേജ് ഒരു റിയോസ്റ്റാറ്റിലൂടെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ സർക്യൂട്ടിലേക്ക് കൊടുക്കുന്നത്. സോ ദാറ്റ് ഈസ് വാട്ട് ദിസ് എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ്. ഓക്കെ, ഇനി എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കാം. സി, ഇവിടെ ഞാൻ പോസിറ്റീവ് കൊടുത്തു, അത് ഇവിടെ എത്തുന്നു, പോസിറ്റീവ് ഇതിലെങ്ങോട്ട് വരുന്നു. സോ ദിസ് ഇസ് പോസിറ്റീവ്. ഇനി ഇവിടെ നമുക്കറിയാം ഇത് നെഗറ്റീവാണ്, ഇങ്ങനെ വന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നു. സോ ദിസ് ഇസ് നെഗറ്റീവ്. ആദ്യത്തെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ കാഥോഡ് ഇസ് നെഗറ്റീവ്, ആനോഡ് ഇസ് പോസിറ്റീവ്.
ഓക്കെ, ഇനി എന്ത് സംഭവിക്കും ഇഫ് യു ഗീവ് ദറ്റ് അൾട്രാ വയലറ്റ് റേസ്? ലെനാർഡ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് കണ്ടത് എന്താണെന്ന് വെച്ചാൽ അൾട്രാ വയലറ്റ് റേസ് വരുന്ന സമയത്ത് ഹി സ്റ്റാർട്ടഡ് ടു ഓപ്പൺ ദിസ് ക്വാർട്സ് വിൻഡോ ഓപ്പൺ ചെയ്യുന്നു, ഇലക്ട്രോൺ വന്ന് പതിക്കുന്നു. ഇലക്ട്രോൺ വന്ന് പതിച്ചിട്ട് അൾട്രാ വയലറ്റ് റേസ് വരുന്നു. ഈ അൾട്രാ വയലറ്റ് റേസ് വന്നിട്ടും ഈ വാണ്ടഡ് ടു വെയിറ്റ് ഫോർ എ പെർട്ടിക്കുലർ ടൈം ഓർ ഇൻ ഡ്യൂറേഷൻ ടു റീച്ച് എ പെർട്ടിക്കുലർ ഫ്രീക്വൻസി. ഒരു നിശ്ചിത ഫ്രീക്വൻസി ആവുന്നവരെ അദ്ദേഹത്തിന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സോ ആ ഫ്രീക്വൻസിക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന്. നിങ്ങൾ കെമിസ്ട്രിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്താണ്. സോ ദ സെയിം തിങ്, ത്രെഷോൾഡ് ഫ്രീക്വൻസി. സോ വാട്ട് ഈസ് ത്രെഷോൾഡ് ഫ്രീക്വൻസി? ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഫ്രീക്വൻസിയാണ്. സോ ദാറ്റ് മിനിമം ഫ്രീക്വൻസി വിൽ ഹെൽപ്പ് ടു ഇജെക്ട് ഓർ ഫ്രം ദാറ്റ് ഓൺവേർഡ്സ് ഇലക്ട്രോൺ വിൽ സ്റ്റാർട്ട് ടു എമിറ്റ്. ആ ഒരു ത്രെഷോൾഡ് ഫ്രീക്വൻസിയിൽ കൂടുതലായാൽ മാത്രമേ ഈ പ്ലേറ്റ് എന്ത് ചെയ്യുള്ളൂ? ഇലക്ട്രോൺ എമിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുള്ളൂ. സോ ഇഫ് ഇറ്റ് റീച്ചസ് എ ത്രെഷോൾഡ് ഫ്രീക്വൻസി ഇറ്റ് വിൽ സ്റ്റാർട്ട് ടു എമിറ്റ് ദ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യാൻ തുടങ്ങും. ഇനി എന്താ സംഭവിക്കുക? ഇലക്ട്രോൺ എമിറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ എന്താ സംഭവിക്കുക? ഹിയർ വി ഹാവ് കാഥോഡ് ആൻഡ് ആനോഡ്, നെഗറ്റീവ് ചാർജ്, പോസിറ്റീവ് ചാർജ്. സോ ആനോഡ് വിൽ ബി അട്രാക്റ്റഡ് ബൈ ദിസ് ഇലക്ട്രോൺ ആനോഡിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. വെൻ ഇറ്റ് മൂവ് ടു ആനോഡ് ഇറ്റ് വിൽ റീച്ച് ഹിയർ ആൻഡ് ദ സർക്യൂട്ട് വിൽ ബി കംപ്ലീറ്റഡ് ആൻഡ് യു വിൽ ഗെറ്റ് എ മൈക്രോ ആംപിയർ കറണ്ട്. അങ്ങനെ നമുക്ക് എന്ത് കിട്ടും? ഇലക്ട്രോൺ ഫ്ലോ ചെയ്യുന്നു, ആനോഡിലെത്തുന്നു, സർക്യൂട്ട് കംപ്ലീറ്റ് ആവുന്നു, കറണ്ട് ഫ്ലോ ചെയ്യുന്നു, സർക്യൂട്ട് കംപ്ലീറ്റ് ആകുന്നു. യു വിൽ ഗെറ്റ് എ റീഡിംഗ് ഹിയർ ഇൻ ദ മൈക്രോ ആംമീറ്റർ. ചെറിയ ഒരു വാല്യൂ നമുക്ക് കിട്ടും മൈക്രോ ആംപിയറിൽ, അതായത് വളരെ കുറച്ച് വാല്യൂ ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ വീണ്ടും അത് കൂട്ടുകയെന്ന് വിചാരിക്കുക. ഏത്? നമ്മൾ ഈ വോൾട്ടേജ് കൂട്ടുകയാണെന്ന് വിചാരിക്കുക. ദിസ് വോൾട്ടേജ്, ഇവിടെ നമ്മളൊരു ഇൻപുട്ട് വോൾട്ടേജ് കൊടുക്കുന്നുണ്ട്. ആ വോൾട്ടേജ് കൂട്ടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ നെഗറ്റീവ് ചാർജ് കൂടി വരും, അവിടെ പോസിറ്റീവ് ചാർജ് കൂടി വരും. കൂടുതൽ ഇലക്ട്രോൺസിന് ഇതിലേക്ക് എത്തും? അട്രാക്റ്റഡ് ബൈ ദിസ് ആനോഡ്. കൂടുതൽ ഇലക്ട്രോണുകൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഐഡിയ ക്ലിയർ ആണല്ലോ? മിനിമം ത്രെഷോൾഡ് ഫ്രീക്വൻസിയിൽ എനർജി കിട്ടുന്നു. ആ കിട്ടുന്ന എനർജി കാരണം ഇലക്ട്രോൺ മൂവ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. അങ്ങനെ മൂവ് ചെയ്യുന്ന ഇലക്ട്രോൺ ആനോഡിലേക്ക് എത്തുന്നു. ദെൻ ഇറ്റ് വിൽ റീച്ച് ദ കംപ്ലീറ്റ് ദ സർക്യൂട്ട് ആൻഡ് യു വിൽ ഗെറ്റ് കറണ്ട്. ഇനി നമ്മൾ കൂടുതൽ ആയിട്ട് വോൾട്ടേജ് കൊടുത്താൽ, നെഗറ്റീവും പോസിറ്റീവും കൊടുത്താൽ എന്ത് സംഭവിക്കും? മാക്സിമം ഇലക്ട്രോൺ വിൽ മൂവ് ടു പോസിറ്റീവ് ടെർമിനൽ, മാക്സിമം മൂവ് ചെയ്യും. ഇനി നമ്മൾ വീണ്ടും ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹം കണ്ടത് എന്തായിരുന്നു? ആഫ്റ്റർ എ സെർട്ടൻ വാല്യൂ ദ വാല്യൂ ഓഫ് കറണ്ട് റിമൈൻസ് കോൺസ്റ്റൻറ്റ്. ഒരു നിശ്ചിത വാല്യൂക്ക് അപ്പുറത്തേക്ക് എത്തിയപ്പോഴേക്കും വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആയി. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ആദ്യം അദ്ദേഹം കൊടുത്തത് ഒരു 2 വോൾട്ട് കൊടുത്തു. 2 വോൾട്ട് കൊടുത്തപ്പം 0.5 മൈക്രോ ആംപിയർ കിട്ടി, ജസ്റ്റ് ഫോർ ആൻ എക്സാമ്പിൾ. ദെൻ 5 വോൾട്ട് കൊടുത്തു. 5 വോൾട്ട് കൊടുത്തപ്പം 2 മൈക്രോ ആംപിയർ കിട്ടി. ദെൻ അതിനുശേഷം ഒരു 10 വോൾട്ട് കൊടുത്തു. 10 വോൾട്ട് കൊടുത്ത സമയത്ത് ഒരു 3 മൈക്രോ ആംപിയർ കിട്ടി. ദെൻ അതിനുശേഷം 15 വോൾട്ട് കൊടുത്തു. 15 വോൾട്ട് കൊടുത്തപ്പോഴും 3 മൈക്രോ ആംപിയർ. ദെൻ എഗെയിൻ 16 വോൾട്ട് കൊടുത്തു, അപ്പോഴും 3 മൈക്രോ ആംപിയർ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വോൾട്ടേജ് കൂട്ടുമ്പം കറണ്ട് കൂടും. നമ്മൾ ഓംസ് ലോ പ്രകാരം അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ഇവിടെ നോക്കൂ, മാക്സിമം വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാക്സിമം കറണ്ട് അവിടെ വരും. അതിനുശേഷം പിന്നീട് മൂവ് ചെയ്യാൻ ആരില്ല? ഇലക്ട്രോൺ ഇല്ല. മാക്സിമം ഇലക്ട്രോൺ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞു. പിന്നെ ഇവിടെ ഇലക്ട്രോൺ ഇല്ല. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഇറ്റ് വിൽ റീച്ച് ടു എ സാച്ചുറേഷൻ. ആ കറണ്ടിന് പറയുന്ന പേരാണെന്ത്? സാച്ചുറേഷൻ കറണ്ട്. ഒന്നുകൂടെ പറയാം, സാച്ചുറേഷൻ കറണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ്റെ സമയത്ത് മാക്സിമം വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഇലക്ട്രോൺ മൂവ് ചെയ്യും. ഓക്കെ, അതിനുശേഷം വീണ്ടും നമ്മൾ വോൾട്ടേജ് കൂട്ടുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? പിന്നീട് ഇലക്ട്രോൺ ഫ്ലോ ചെയ്യാനില്ലാതെയായി വരും. സോ ഇത്തരത്തിലുള്ളൊരു കണ്ടീഷന് നമ്മൾ പറയുന്ന പേരാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന മാക്സിമം കറണ്ടിന് പറയുന്ന പേരാണ് എന്ത്? സാച്ചുറേഷൻ കറണ്ട്. കറണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാച്ചുറേഷൻ കറണ്ട്. ഇവിടെ ഉണ്ടാകുന്ന കറണ്ടിന് നമ്മൾ എന്താ പറയുക? ഫോട്ടോ കറണ്ട്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പ്രകാരം ഉണ്ടാകുന്ന കറണ്ടിനെ നമ്മൾ ഫോട്ടോ കറണ്ട് എന്ന് പറയും. ആ കറണ്ട് എപ്പോഴാണ് സാച്ചുറേഷൻ കറണ്ട് ആവുക? ദ കറണ്ട് വെൻ ഇറ്റ് റീച്ചസ് ദ മാക്സിമം. ഇഫ് യു ആർ ഇൻക്രീസിങ് ദ വോൾട്ടേജ് സ്റ്റിൽ ദ കറണ്ട് ഇസ് കീപ്പിംഗ് ദ സെയിം, ദെൻ അപ്പം നമ്മൾ വിളിക്കുന്ന പേരാണ് സാച്ചുറേഷൻ കറണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ പോസിറ്റീവും നെഗറ്റീവും കൊടുത്തു. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇത് കമ്മ്യൂട്ടേറ്ററാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു. സോ ഇത് ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് ഇവിടെ എന്ത് സംഭവിക്കും? പോസിറ്റീവ് ആവും. ഇവിടെ എന്താ സംഭവിക്കുക?
ഹിയർ ഇറ്റ് വിൽ ബിക്കം ആദ്യം പോസിറ്റീവ് ആയിരുന്നു പിന്നീട് നെഗറ്റീവ് ആവും. അപ്പം നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും ഇവിടുത്തെ എഫക്റ്റ് എന്ന് പറയുന്നത്? അൾട്രാ വയലറ്റ് റേസ് വരുന്നു, ഇലക്ട്രോൺ ഉണ്ട്, ബട്ട് ദ ഇലക്ട്രോൺ വിൽ ബി റിപ്പൽഡ് ബൈ ദിസ് പോസിറ്റീവ്. പോസിറ്റീവ് ടെർമിനലാണ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അട്രാക്ട് ചെയ്യുന്നു. നൗ ഇറ്റ് ഈസ് നെഗറ്റീവ് ടെർമിനൽ ആവുന്ന സമയത്ത് ഈ കളക്ടിങ് പോയിന്റ് റിപ്പൽ ചെയ്യാൻ വേണ്ടി തുടങ്ങും. റിപ്പൽ ചെയ്യുമ്പം സഡൻലി നമുക്കൊരു ഡ്രോപ്പ് അല്ല അവിടെ കിട്ടുന്നത്. പകരം എന്താണ്, നമുക്കറിയാം എല്ലാ ഇലക്ട്രോണിൻ്റെയും എനർജി ഒരുപോലെയല്ല. കുറച്ച് ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഉണ്ടാവും, അതുപോലെ തന്നെ ലോ ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഉണ്ടാവും. ഇത്ര ഹൈ എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോൺസ് എന്ത് സംഭവിക്കും? ആനോഡിലേക്ക് എത്തും, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ നെഗറ്റീവ് ടെർമിനലിലേക്ക് എത്തും. ഇത് പോസിറ്റീവാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് റിപ്പൽ ചെയ്യുന്നു. അത് ഈ മാക്സിമം ഇലക്ട്രോണിനെ അങ്ങോട്ടേക്ക്, മാക്സിമം ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ മാക്സിമം എനർജി ഉള്ള ഇലക്ട്രോണുകൾ എങ്ങോട്ടേക്ക് എത്തും? പോസിറ്റീവിലേക്ക് എത്തും. അപ്പം എന്താണ് നമ്മൾ പറഞ്ഞത്? പൊളാരിറ്റി ചേഞ്ച് ചെയ്യുന്നു. ഇൻസ്റ്റെഡ് ഓഫ് നെഗറ്റീവ് ഹിയർ വി ആർ ഗിവിങ് പോസിറ്റീവ്, ഹിയർ നെഗറ്റീവ്. അപ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ നെഗറ്റീവ് ആണ്, ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോണിനെ അങ്ങോട്ട് പോകാൻ അനുവദിക്കാതെ റിപ്പൽ ചെയ്യും. സോ അത്തരത്തിൽ റിപ്പൽ ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഇവിടെ കറണ്ട് വളരെ കുറവായിരിക്കും ഉണ്ടാവുക. പിന്നെ ഈ ചെറിയ കറണ്ടിന് കാരണം എന്താണ്? ദ ഇലക്ട്രോൺ വിച്ച് ഈസ് മൂവിങ് വിത്ത് ഹൈ എനർജി. ഇവിടെയുള്ള ഹൈ എനർജി ഇലക്ട്രോണിന് കൊണ്ടുണ്ടാകുന്ന ഒരു മാത്രം ഉണ്ടാവുക? എനർജി മാത്രമാണ്, അല്ലെങ്കിൽ ഇലക്ട്രോൺ മാത്രമാണ് എങ്ങോട്ടേക്ക് എത്തുക? ആനോഡിലേക്ക് എത്തുക. അപ്പോൾ അത്തരത്തിൽ നമ്മൾക്ക് ഒരു എന്തിലേക്ക് എത്തും? കറണ്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ വീണ്ടും വോൾട്ടേജ് കൂട്ടുകയാണെന്ന് വിചാരിക്കാം. വീണ്ടും വോൾട്ടേജ് കൂട്ടുകയാണെങ്കിൽ ഇവിടെ റിപ്പൽഷൻ കൂടി വരും, റൈറ്റ്? അങ്ങനെ വളരെ കുറവ്, അല്ലെങ്കിൽ ഒടുവിൽ നമ്മൾ കൂട്ടി വോൾട്ടേജ് കൂട്ടി ഒരു നിശ്ചിത വോൾട്ടേജിലേക്ക്, ഹൈ വോൾട്ടേജിലേക്ക് എത്തുമ്പോൾ അവർ കറണ്ട് വിൽ ബിക്കം സീറോ. എന്ത് കറണ്ട്? ഫോട്ടോ കറണ്ട് സീറോ ആയി മാറും. ഇത്തരത്തിൽ ഫോട്ടോ കറണ്ട് സീറോ ആയി മാറുന്ന സമയത്ത് ഉണ്ടാകുന്ന വോൾട്ടേജിന് പറയുന്ന പേരാണ് അതിന് പറയുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഒന്നുകൂടെ പറയാം, എന്താണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ? എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഈ 3 പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി? എന്താണ് സാച്ചുറേഷൻ കറണ്ട്? മൂന്നാമത്തത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. എന്താണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ? അപ്പോൾ നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഈസ് എ നെഗറ്റീവ് പൊട്ടൻഷ്യൽ. ആ നെഗറ്റീവ് പൊട്ടൻഷ്യൽ എന്തിനെ സഹായിക്കും? നെഗറ്റീവ് പൊട്ടൻഷ്യൽ വിൽ മേക്ക് ദ കറണ്ട് സീറോ. അതായത് നമ്മളിപ്പം ഇവിടെ പോസിറ്റീവ് കൊടുത്തു, ഇവിടെ നെഗറ്റീവ് കൊടുത്തു. അങ്ങനെ കൊടുത്ത ഉടനെ തന്നെ കറണ്ട് സീറോ ആവുകയല്ല ചെയ്യുന്നത്. പകരം എന്താ സംഭവിക്കുന്നത്? നമ്മൾ കൊടുത്ത പൊട്ടൻഷ്യലിനേക്കാൾ കൂടുതലുള്ള ഇലക്ട്രോൺ, എനർജി കൂടുതലുള്ള ഇലക്ട്രോൺ മൂവ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വീണ്ടും നമ്മൾ വോൾട്ടേജ് കൂട്ടി വരുന്ന സമയത്ത് ഇവിടെ നെഗറ്റീവ് റിപ്പൽഷൻ കൂടി വരും. അത്തരത്തിൽ ഒരു ലിമിറ്റിലെത്തുന്ന സമയത്ത് മാക്സിമം ഇലക്ട്രോണിനെ റിപ്പൽ ചെയ്യുന്നു. ഒരു ഇലക്ട്രോൺ പോലും ഈ എ എന്ന് പറയുന്ന ടെർമിനലിലേക്ക് എത്താതെ ആകും. അപ്പം അതിന് പറയുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. I think it's clear. അപ്പോൾ ഈ 3 ടേംസ് ആണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഒന്ന് ത്രെഷോൾഡ് ഫ്രീക്വൻസി, മിനിമം ഫ്രീക്വൻസി ടു സ്റ്റാർട്ട് എമിഷൻ ഓഫ് ഇലക്ട്രോൺ. സാച്ചുറേഷൻ കറണ്ട്, മാക്സിമം കറണ്ട്. ആഫ്റ്റർ ദാറ്റ് ദ കറണ്ട് വിൽ കീപ് കോൺസ്റ്റൻറ്റ്. അതിനെയാണ് നമ്മൾ സാച്ചുറേഷൻ കറണ്ട്. ദെൻ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, നെഗറ്റീവ് വോൾട്ടേജ് ദാറ്റ് വിൽ മേക്ക് ദ കറണ്ട് സീറോ. അപ്പോൾ ഈ 3 ടേംസ് ആണ് നിങ്ങൾക്ക് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അറിയേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രാഫാണ്. ഇവിടെ നമുക്ക് 3 ഗ്രാഫുകളുണ്ട്. ഒന്ന് വളരെ സിമ്പിളാണ്. വാട്ട് ഈസ് ദാറ്റ്? നമ്മൾ സപ്പോസ് വി ആർ ഇൻക്രീസിങ് ദ ഇൻറ്റൻസിറ്റി ഓഫ് റേഡിയേഷൻ ഇൻറ്റൻസിറ്റി കൂട്ടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ എനർജി കൂടുമ്പോൾ എന്ത് സംഭവിക്കും? കറണ്ടും കൂടും. സോ എനർജി ഇൻറ്റൻസിറ്റി ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഫോട്ടോ കറണ്ട്. അപ്പം ഫോട്ടോ കറണ്ട് അല്ലെങ്കിൽ ഇതിൽ നിന്നും കിട്ടുന്ന, അതായത് ഫോട്ടോൺസ് അല്ലെങ്കിൽ റേഡിയേഷൻ ഉപയോഗിച്ചുണ്ടാകുന്ന കറണ്ട്, ഫോട്ടോ കറണ്ട്. ആ ഫോട്ടോ കറണ്ട് ഇൻക്രീസ് ചെയ്യും. എപ്പം? ഇഫ് യു ഇൻക്രീസ് ദ പൊട്ടൻഷ്യൽ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ കറണ്ട് ഇൻക്രീസ് ചെയ്യും. ദറ്റ് ഈസ് ദ ഫസ്റ്റ് വൺ. സോ പൊട്ടൻഷ്യൽ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു വാട്ട്? ഫോട്ടോ കറണ്ട്. ഇനി ഇതല്ലാതെ 2 ഗ്രാഫ് നമുക്കുണ്ട്. ഒന്ന് ഫോട്ടോ കറണ്ടും പൊട്ടൻഷ്യലും കമ്പയർ ചെയ്യാണ് ഇൻ ടേംസ് ഓഫ് ഇറ്റ്സ് സാച്ചുറേഷൻ കറണ്ട്. അതുപോലെ തന്നെ ഇൻറ്റൻസിറ്റി കൂട്ടുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുക? അപ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്കൊരു ഗ്രാഫ് വരച്ച് നോക്കാം. ഗ്രാഫ് ഇസ് വെരി സിമ്പിൾ, ബട്ട് യു ഷുഡ് നോ ഹൗ ടു പ്ലോട്ട് ദിസ്. അതായത് ഈ ഗ്രാഫിൽ നമുക്ക് കാണാൻ പറ്റും, ആദ്യം ഇനീഷ്യലി നമ്മൾ ഇപ്പോൾ അതിൻ്റെ കറണ്ട് മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ത്രെഷോൾഡ് ഫ്രീക്വൻസിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. സോ കറണ്ട് ഇങ്ങനെ കൂടി വന്നിട്ട്
ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മുടെ വോൾട്ടേജ് ആണുള്ളത്. വോൾട്ടേജ്, ദിസ് ഈസ് അവർ കറണ്ട്. എന്ത്? ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്, ദിസ് ഈസ് വോൾട്ടേജ്. അപ്പോൾ നമ്മൾ ഒരു നിശ്ചിത ഫ്രീക്വൻസി കൊടുത്തു കഴിഞ്ഞ് ത്രെഷോൾഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു നിശ്ചിത എമൗണ്ട് ഓഫ് കറണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നീട് ആ കറണ്ട് ഒരു കോൺസ്റ്റൻറ്റിലേക്ക് നീങ്ങും അല്ലേ. അപ്പോൾ ഈ റീജിയനെ നമ്മൾ വിളിക്കുന്ന പേരായിരുന്നു എന്ത്? സാച്ചുറേഷൻ കറണ്ട് അല്ലെങ്കിൽ സാച്ചുറേഷൻ റീജിയൻ. അവിടെ എത്ര വോൾട്ടേജ് കൂട്ടിയാലും പൊട്ടൻഷ്യൽ എന്തായിരിക്കും? ആ ഒരു കോൺസ്റ്റൻറ്റിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ആ സമയത്ത് വോൾട്ടേജ് കറണ്ട് എന്തല്ല? സീറോ അല്ല. ഇനി കറണ്ട് സീറോ ആകുക എപ്പോഴാണ്? കറണ്ട് സീറോ ആകുക എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് പൊളാരിറ്റി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പൊട്ടൻഷ്യൽ നമ്മൾ കൊടുക്കണം. ഇതാണ് നമ്മുടെ നെഗറ്റീവ് പൊട്ടൻഷ്യൽ. ഈ നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുത്താൽ മാത്രമേ അത് സീറോയിലേക്ക്, ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോയിൽ. വോൾട്ടേജ് സീറോ ആകുമ്പം എന്ത് സീറോ അല്ല? കറണ്ട് സീറോ അല്ല. അതാണ് പോയിന്റ്. അപ്പം വോൾട്ടേജ് സീറോ ആകുമ്പം കറണ്ട് സീറോ അല്ല. അപ്പോൾ പിന്നെ എങ്ങനെ കറണ്ട് സീറോ ആക്കും? അങ്ങനെ കറണ്ട് സീറോ ആക്കാൻ വേണ്ടി നമ്മൾ വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യണം. ഏത് വോൾട്ടേജ്? നെഗറ്റീവ് വോൾട്ടേജ്. അതാണ് നമ്മളിവിടെ ചെയ്തത്. എന്ത്? ഇവിടെ പോസിറ്റീവ് കൊടുത്തു, നെഗറ്റീവ് കൊടുത്തു. ആദ്യം എന്തായിരുന്നു? ഇവിടെ നെഗറ്റീവ് കൊടുത്തു, അവിടെ പോസിറ്റീവ് കൊടുത്തു. പിന്നീട് പോസിറ്റീവ് കൊടുക്കുന്നു, നെഗറ്റീവ് കൊടുക്കുന്നു. ദാറ്റ് മീൻസ് നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുത്തു കഴിഞ്ഞപ്പം നമ്മൾ എന്താ കണ്ടത്? അത് പതുക്കെ പതുക്കെ ഇൻക്രീസ് ചെയ്ത് ഇറ്റ് വിൽ റീച്ച് ടു സീറോ. സോ ഇത്തരത്തിൽ സീറോയിലേക്ക് എത്തി. ഈ വോൾട്ടേജിന് വിളിക്കുന്ന പേരാണ് എന്ത്? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് മാത്രമല്ല, ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് കട്ട് ഓഫ് പൊട്ടൻഷ്യൽ എന്ന് വിളിക്കും. കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് കറണ്ട് ഉണ്ടാവുന്നില്ല. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻറ്റൻസിറ്റി ഉണ്ടാവുന്ന ഒരു കറണ്ട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ സപ്പോസ് ഇഫ് യു ആർ ഇൻക്രീസിങ് ദ ഇൻറ്റൻസിറ്റി, അഗെയിൻ ഇൻക്രീസിങ് ദ ഇൻറ്റൻസിറ്റി. ഇനിയും നമ്മൾ ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഉണ്ടാവുന്ന കറണ്ട് വീണ്ടും കൂടും. കറണ്ട് ഇതാ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നമുക്ക് മറ്റൊരു എന്ത് കിട്ടും? സാച്ചുറേഷൻ കറണ്ട് കിട്ടും. അതിനെ ഞാൻ I2 എന്ന് വിളിക്കും, അടുത്ത സാച്ചുറേഷൻ കറണ്ട്. പക്ഷേ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അപ്പോഴും എന്തായിരിക്കും? ദ സെയിം തിങ് വിൽ ബി ദ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അതായത് നമ്മൾ ഇൻറ്റൻസിറ്റി കൂട്ടി എന്ന് വിചാരിച്ച് സാച്ചുറേഷൻ കറണ്ടിൽ വ്യത്യാസം ഉണ്ടാവുന്നു, എന്നാൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അത് തന്നെയായിരിക്കും. ഇനി മറ്റൊരു സപ്പോസ് ഇഫ് യു ആർ ഇൻക്രീസിങ് ദ വോൾട്ടേജ്, നമ്മൾ ഇനീഷ്യൽ വോൾട്ടേജ് കൂട്ടുകയാണെങ്കിൽ വീണ്ടും സാച്ചുറേഷൻ കറണ്ട് കൂടുന്നു, ബട്ട് ദ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിൽ ബി ദ സെയിം. സോ ഇതാണ് നമ്മുടെ ഇൻറ്റൻസിറ്റി കൂട്ടുകയാണെങ്കിൽ, ഇൻപുട്ടിൻ്റെ ഇൻറ്റൻസിറ്റി നമ്മൾ കൂട്ടുകയാണെങ്കിൽ അവിടെ സാച്ചുറേഷൻ കറണ്ട് കൂടുന്നതായി കാണാം, ബട്ട് സ്റ്റിൽ ദാറ്റ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിൽ കീപ്പ് കോൺസ്റ്റൻറ്റ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഐഡിയ. ഇതിൽ നിന്നും ലെനാർഡ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് എത്തിയത്. ഇനി രണ്ടാമത്തെ കൺക്ലൂഷൻ, ഇതിൻ്റെ രണ്ടാമത്തെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് സെയിം ഗ്രാഫ്, അതായത് വോൾട്ടേജ് കറണ്ട് ഗ്രാഫ് തന്നെയാണ്. ദിസ് ഈസ് വോൾട്ടേജ് ആൻഡ് ദിസ് വൺ ഈസ് അവർ കറണ്ട്. ഇനി ഇൻസ്റ്റെഡ് ഓഫ് ഇൻക്രീസിങ് ദ ഇൻറ്റൻസിറ്റി പകരം ഫ്രീക്വൻസിയാണ് കൂട്ടുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക? ഫ്രീക്വൻസിയാണ് കൂട്ടുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പം ഫ്രീക്വൻസി കൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗെറ്റിംഗ് എനർജി വിൽ ബി ദ സെയിം. അതായത് ഇൻറ്റൻസിറ്റി സെയിം ആണ്, അപ്പോൾ ഇലക്ട്രോണിന് കിട്ടുന്ന എനർജി സെയിം ആയിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കറണ്ട് എന്തായിരിക്കും? ഇറ്റ്സ് നോട്ട് സീറോ. അപ്പോൾ ഒരു നിശ്ചിത വാല്യൂവിൽ നിന്നും കൂടി വരുന്നു, സാച്ചുറേഷനിലേക്ക് എത്തുന്നു. ബട്ട് ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, സാച്ചുറേഷന് ശേഷം നെഗറ്റീവിലേക്ക് പോവുകയാണെങ്കിൽ, നെഗറ്റീവ് വോൾട്ടേജിലേക്ക് പോവുകയാണെങ്കിൽ യു ക്യാൻ പ്ലോട്ട് ലൈക്ക് ദിസ്, യു വിൽ ഗെറ്റ് എ ഗ്രാഫ് ലൈക്ക് ദിസ്. ഓക്കെ, ആദ്യത്തെ കേസിൽ ഇത് നമ്മുടെ I1 ആണ്. ആ സമയത്ത് ഉണ്ടാകുന്ന സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ V1 എന്ന് ഞാൻ എടുത്തു. ഇനി രണ്ടാമത്തത് ഫ്രീക്വൻസി നമ്മൾ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുക. ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യുകയാണെങ്കിലും അവിടെ ഇൻറ്റൻസിറ്റി ഓഫ് കറണ്ട് എന്താണ്? സെയിം ആണ്. ഇൻറ്റൻസിറ്റി സെയിം ആയതുകൊണ്ട് തന്നെ ഇതേ സംഗതി തന്നെയാണ് വരിക. ഓൺലി ദ ഡിഫറൻസ് ഇസ് ദാറ്റ് വാട്ട് this will change into another, that means stopping potential will change. Again if you are increasing, again same frequency, intensity same ആയിരിക്കും, പക്ഷേ ഫ്രീക്വൻസി നമ്മൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ you will get next one, so that will be V3. അപ്പോൾ നമ്മൾ ഫ്രീക്വൻസി എത്ര കൂട്ടുന്നോ അതിനനുസരിച്ച് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൂടുന്നുണ്ട്, ബട്ട് ദ സാച്ചുറേഷൻ കറണ്ട് വിൽ ബി ദ കോൺസ്റ്റൻറ്റ്. ബട്ട് ഇഫ് യു ആർ ഇൻക്രീസിങ് ദ ഇൻറ്റൻസിറ്റി, സാച്ചുറേഷൻ കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നു, പക്ഷേ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഒരു കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഇതാണ് നമുക്ക് ഈ ഒരു ടൈപ്പ് മീൻസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം ഒന്ന്, ഇൻറ്റൻസിറ്റി നമ്മൾ കൂട്ടുകയാണെങ്കിൽ എന്ത് കൂടും? എനർജി, ഗെറ്റിംഗ് എനർജി ടു ദി ഇലക്ട്രോൺ വിൽ ഇൻക്രീസ്, ദാറ്റ് വിൽ ഇൻക്രീസ് ദ കറണ്ട്. അവിടെ കറണ്ട് കൂട്ടും. ഇൻറ്റൻസിറ്റി കൂടുകയാണെങ്കിൽ കറണ്ട് കൂടും എന്ന് പറഞ്ഞാൽ സാച്ചുറേഷൻ കറണ്ട് കൂടുന്നു. ബട്ട് ദ സെയിം ടൈം സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്തായിരിക്കും? കോൺസ്റ്റൻ്റ് ആയിരിക്കും. എന്താ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ? ദ സീറോ ഓർ നെഗറ്റീവ് പൊട്ടൻഷ്യൽ വേർ ദ
കറണ്ട് ഇസ് സീറോ. അതാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി അതല്ല ഫ്രീക്വൻസിയാണ് നിങ്ങൾ കൂട്ടുന്നതെങ്കിലോ, ഫ്രീക്വൻസിയാണ് കൂട്ടുന്നതെങ്കിൽ സാച്ചുറേഷൻ കറണ്ട് വിൽ കീപ് കോൺസ്റ്റന്റ് ബട്ട് ദ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കീപ്പ് ഓൺ ചേഞ്ചിങ് ഇഫ് യു ആർ ചേഞ്ചിങ് ദ ഫ്രീക്വൻസി. അപ്പോൾ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ചേഞ്ച് ചെയ്യും, ബട്ട് സാച്ചുറേഷൻ കറണ്ട് സെയിം ആയിരിക്കും. എന്നാൽ ഇൻറ്റൻസിറ്റിയാണ് കൂട്ടുന്നതെങ്കിൽ സാച്ചുറേഷൻ കറണ്ട് കൂടും, ബട്ട് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിൽ ബി എ കോൺസ്റ്റൻറ്റ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ കൺക്ലൂഷൻ നമുക്ക് പറയാനുള്ളത്. എന്തൊക്കെയായിരുന്നു? ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നു, getting energy and it will be attracted by the next plate and you will get the current. ഒരു കറണ്ട് ഒരു മാക്സിമത്തിലേക്ക് എത്തുന്നു, that current is called saturation current. And to perform this electric effect or photoelectric effect we should apply a minimum frequency. ആ minimum frequency ക്ക് പറയുന്ന പേരാണ് threshold frequency എന്ന് പറയുന്നത്. Then if voltage is 0, current is not equal to 0. Why? Because of the free electrons. അതിനെ നമുക്ക് സീറോയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ we should apply negative voltage. അതിന് വിളിക്കുന്ന പേരാണ് എന്ത്? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പം ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐൻസ്റ്റീൻ ഇക്വേഷൻ ഫോർ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പം ഒന്നുകൂടെ ആരെങ്കിലും നമ്മൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാക്രമം നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. കമൻറ്റുകളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ യു ക്യാൻ ഡ്രോപ്പ് ദെയർ ഇൻ അവർ കമൻറ്റ് ബോക്സ്. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ ബൈ.